കേരളത്തിലെ ഒരേ ഒരു ഭൈരവമൂർത്തി ക്ഷേത്രമാണ് അമ്പലപ്പുഴ ജംഗ്ഷന് സമീപം സ്ഥിതി ചെയ്യുന്ന ശ്രീ ഭൈരവസ്വാമി ക്ഷേത്രം. ശിവഭഗവാന്റെ ഭൂതഗണങ്ങളിൽ പ്രധാനിയായ ഭൈരവന് പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിക്ക് പിന്നിലുള്ള കഥ ഇങ്ങനെ. അമ്പലപ്പുഴ രാജവംശമായ ചെമ്പകശ്ശേരിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. കുടമാളൂരിൽ നിന്ന് രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച് പുറക്കാടെത്തി ചെമ്പകശ്ശേരി രാജ്യം സ്ഥാപിച്ച ദേവനാരായണൻ രാജാവിനൊപ്പം വന്ന യോദ്ധാക്കളിൽ പ്രമുഖനായ ഒരു സേനാനായകൻ്റെ ഉപാസന മൂർത്തിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. പരമശിവൻ്റെ ഭൂതഗണങ്ങളിൽ അഗ്രഗണ്യനായ ശ്രീ ഭൈരവസ്വാമി യോദ്ധാക്കളുടെയും ഭടന്മാരുടെയും ഇഷ്ടദൈവമായി കണ്ട് ആരാധിച്ചു പോന്നു. പുരാണങ്ങളിൽ ഭൈരവസ്വാമിയുടെ രൂപം ഭയാനകമാണ്. ശിരസിൽ ജടയും ചന്ദ്രക്കലയുമായി നിൽക്കുന്ന ഭൈരവസ്വാമിയുടെ 12 കൈകളിലും തിരുവായുധങ്ങളാണ്. അങ്കുശം, ഖഡ്ഗം, ശരം, കഠാര, വില്ല്, വാൾ, പാശം തുടങ്ങിയ ആയുധങ്ങൾ ധരിച്ചു നിൽക്കുന്ന ഭൈരവസ്വാമി ശത്രുക്കളെ നിഗ്രഹിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിന് 600 വർഷത്തെ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട വസ്തുക്കൾ കളവ് പോയാൽ ഭക്തർ ഇവിടെ എത്തി പ്രാർത്ഥിച്ച് അത് തിരികെ ലഭിച്ച ഒരുപാട് അനുഭവസ്ഥർ ഇവിടെയുണ്ട്. പോലീസ് പോലും അന്വേഷിച്ചിട്ടും കണ്ടെത്താനാവാത്ത അനേക മോഷണ മുതലുകൾ ഇവിടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കേരളത്തിനും കേരളത്തിന് പുറത്തുമുള്ള അനേകം ഭക്തർ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രധാന ഉത്സവം കുംഭമാസത്തിലാണ്. വളരെ അപൂർവമായ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണിത്. ഭൈരവനെക്കുറിച്ചുകൂടി ചിലത് പറയേണ്ടതുണ്ട്. മഹാദേവൻ്റെ ഭയാനകമായ ക്രോധഭാവമാണിത്. കാലഭൈരവനെ ആരാധിക്കുന്ന ഒരു സന്യാസി സമൂഹമുണ്ട് നമ്മുടെ രാജ്യത്ത്. അഘോരികൾ മറ്റ് സന്യാസി സമൂഹത്തിൻ്റെ ആരാധനക്രമങ്ങളല്ല അഘോരികളുടേത്. അഘോരി എന്നാണ് മഹാദേവൻ്റെ പഞ്ചമുഖങ്ങളിൽ ഒന്നിൻ്റെ നാമവും. ഇനി ഭൈരവ സങ്കല്പം എങ്ങനെ വന്നു എന്ന് നോക്കാം. ശ്രീ പരമേശ്വരൻ്റെ ഏറ്റവും ഭയം ജനിപ്പിക്കുന്ന ഭാവമാണ് ഭൈരവമൂർത്തി ഭീഷണം, ഭയാജനകം എന്നൊക്കെയാണ് ഭൈരവൻ എന്ന പദത്തിൻ്റെ അർത്ഥം. ഭകാരണം ഭരണവും നിലനിർത്താൻ എന്നിവയും രകാരണം പിൻവലിയലിനെയും വകാരം പ്രപഞ്ച സൃഷ്ടിയെയും പ്രതിനിധീകരിക്കുന്നു. ഹൈന്ദവർക്കും ബൗദ്ധർക്കും ജൈനർക്കും ഒരുപോലെ ആരാധനാമൂർത്തിയാണ് ഭൈരവമൂർത്തി. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ വിവിധയിടങ്ങളിൽ ഭൈരവമൂർത്തിക്ക് ആരാധനാ കേന്ദ്രങ്ങളുണ്ട്. ആരാധനാലയങ്ങളും ആരാധനാ സമൂഹവുമുണ്ട്. പ്രപഞ്ചത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം നിർണ്ണയിക്കുന്നതിൽ പ്രധാനിയാണ് ഭൈരവൻ. സമയം വൃഥാ ചെലവഴിക്കുന്ന പ്രവണത അവസാനിപ്പിക്കാനും ബുദ്ധിപൂർവ്വം വിനിയോഗിച്ച് ജീവിതം വിജയപ്രദമാക്കുവാനും സമയം നിർണയ നിയന്തവായ ഭൈരവമൂർത്തിയുടെ അനുഗ്രഹാശ്വസകൾക്ക് പ്രാർത്ഥിക്കാം. കാലഭൈരവൻ, ആസിതാംഗ ഭൈരവൻ, സംഹാരഭൈരവൻ, രുദ്രഭൈരവൻ, ക്രോധഭൈരവൻ, കലാപ ഭൈരവൻ, രുദ്രഭൈരവൻ, ഉന്മത്ത ഭൈരവൻ എന്നിങ്ങനെ ഭൈരവന് അഷ്ടഭാവങ്ങളുണ്ട്. അമ്പലങ്ങളുടെ സംരക്ഷനായും കാലഭൈരവനെ ക്ഷേത്രപാലകനെന്നും പറയാറുണ്ട്. യാത്ര പുറപ്പെടും മുമ്പ് ഭൈരവനെ പ്രാർത്ഥിക്കുന്നതും നല്ലതാണ് എന്നാണ് സിദ്ധന്മാർ പറയുന്നത്. ഏതായാലും ശത്രുക്കളിൽ നിന്നും മുക്തി ലഭിക്കുവാനും ശത്രുദോഷങ്ങളിൽ നിന്നും രക്ഷ നേടുവാനുമായി ധാരാളം ഭക്തർ ഈ ക്ഷേത്ര നടയിലെത്തുന്നു. ഒപ്പം കാണാതെ പോയ മുതൽ കണ്ടെത്തിക്കൊടുക്കുമെന്ന വിശ്വാസത്തിൽ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ ധാരാളം ഭക്തർ എത്തുന്നു.